أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മളൊക്കെ നിലകൊള്ളുന്നത് മുഹറം പത്തിലാണ്. മുഹറം പത്തിൻ്റെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളും നമുക്കൊക്കെ ഏറെ അറിയുന്നതുമാണ്. ഇസ്ലാമിക ചരിത്രത്തിൻ്റെ എന്ന് മാത്രമല്ല ലോക ചരിത്രത്തിൻ്റെ തന്നെ സംഭവ വികാസങ്ങളുടെ കൃത്യമായ ക്രമാനുഗതം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിലൊക്കെ മുഴച്ചു നിൽക്കുന്ന, ഉന്തി നിൽക്കുന്ന പല സംഭവ വികാസങ്ങളെയും നടപ്പിലാക്കാൻ വേണ്ടി പടച്ചുറപ്പ് തിരഞ്ഞെടുത്ത ദിവസമാണ് മുഹറം പത്തി എന്ന് കാണാനാവും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറെ സന്തോഷം നൽകുന്ന, ഏറെ ആഹ്ലാദം നൽകുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ മുഹറം പത്തിൽ നടന്നിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ വന്ന് അടിഞ്ഞതുണ്ട്. അതുപോലെ തന്നെ നംറൂദിൻ്റെ തീകുണ്ടാരത്തിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ പുറത്തു വന്ന കഥയുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തിലേക്ക് ഉയർത്തിയ കഥയുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് പ്രധാനപ്പെട്ട പല സംഭവങ്ങളെയും നടപ്പിലാക്കാൻ വേണ്ടി പടച്ചുറപ്പ് തിരഞ്ഞെടുത്ത ദിവസമാണ് ഈ മുഹറം പത്തി എന്ന് പറയുന്നത്. പക്ഷേ ഈ സന്തോഷങ്ങളുടെയും ആഹ്ലാദങ്ങളുടെയും സംഭവങ്ങൾക്കിടയിൽ ഒരു ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഥയാണ് കർബല എന്ന് പറയുന്ന കഥക്ക് നമ്മോട്, ചരിത്ര കഥക്ക് നമ്മോട് പറയാനുള്ളത്. കർബല എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാഖിലാണ്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് നിൽക്കുന്ന ഒരു നാടിൻ്റെ പേരാണ് കർബല. അവിടെ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയുണ്ട്. പഴയ കാലത്ത് അതിൻ്റെ പേര് ഷാത്തി ഉൽ ഫുറാസ് എന്നായിരുന്നു. നഹനു ഫി കർബിൻ വബലാഇൻ എന്ന ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കിൽ നിന്നാണ് കർബല എന്ന പദം തന്നെ പദമുണ്ടാകുന്നത്. കർബലയുടെ ചരിത്ര പ്രാധാന്യം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ, കർബല ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു സംഭവമായിട്ട് നമ്മൾ അതിനെ കാണേണ്ടതുണ്ട്. ഒരു കഥ എന്നതിലുപരി, ഒരു കണ്ണീരിൻ്റെ കഥ എന്നതിലുപരി, ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും കൂടെ ഈ കർബലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഉത്തമ നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഹിജ്റ 300 വരെയാണ്. ഈ ഹിജ്റ 300-നുള്ളിൽ മുസ്ലിമീങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തത് വളരെ പ്രധാനപ്പെട്ട 3 യുദ്ധങ്ങളുണ്ട്. ഒന്ന് ജമൽ യുദ്ധമാണ്, മറ്റൊന്ന് സുഫിയൻ യുദ്ധമാണ്, മറ്റൊന്ന് കർബല എന്ന് പറയുന്ന ഈ യുദ്ധമാണ്. ഈ 3 യുദ്ധങ്ങളുടെയും കൃത്യമായ കാരണം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനാവും അത് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ചില വാക്ക് തർക്കങ്ങളാണ് യുദ്ധങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് നമുക്ക് കാണാനാവും. ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു നാട് ആര് ഭരിക്കണം, ഒരു നാടിൻ്റെ ഭരണ സംവിധാനം എങ്ങനെയാകണം, ആ നാടിൻ്റെ ഭരണാധികാരിക്ക് എന്തൊക്കെ ക്വാളിറ്റി വേണം എന്ന വിഷയത്തിലായിരുന്നു തർക്കങ്ങൾ ഉണ്ടായത്. ഇസ്ലാം ആ വിഷയങ്ങളിലൊക്കെ വളരെ കൃത്യമായ ധാരണകൾ, അല്ലെങ്കിൽ കൃത്യമായ സംവിധാനം സംഭാവന ചെയ്ത ഒരു മതവും കൂടിയാണ് പരിശുദ്ധ ഇസ്ലാം. ഈ സിഫിൻ യുദ്ധവും ജമൽ യുദ്ധത്തിൻ്റെയും കാരണങ്ങൾ നമുക്കൊക്കെ പലർക്കും അറിയാവുന്നതാണ്. പക്ഷേ കർബല എന്ന് പറയുന്ന ഈ യുദ്ധത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് കർബല എന്ന് പറയുന്ന യുദ്ധം, ദാറ്റ് വാസ് അൻ അവോയ്ഡബിൾ വാർ, ഒരു ഒഴിവാക്കാൻ പറ്റാവുന്ന യുദ്ധമായിരുന്നു കർബല എന്ന് പല ചരിത്രകാരന്മാരും പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും മറ്റു ഇബ്നു സിയാദിൻ്റെ സൈനിക സംഘവും എങ്ങനെയാണ് പിന്നെ തമ്മിൽ പോരടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്ന പുണ്യമായ മതം ഒരു നാടിൻ്റെ ഭരണ സംവിധാനം എങ്ങനെയാകണമെന്ന് കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന് ശേഷം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആ നാട്ടിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ബയ്യത്ത് ചെയ്തുകൊണ്ട് ഖലീഫയായി അംഗീകരിക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെയും എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്തുകൊണ്ട് ഖലീഫയാക്കുകയാണ്. അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹുവിനെയും എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്തുകൊണ്ട് ഖലീഫയാക്കുകയായിരുന്നു. ഈ ഒരു ഖിലാഫത്ത് സംവിധാനമാണ്, ഈ ഒരു ഭരണ സംവിധാനമാണ്, ഈ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഈ ഒരു സംവിധാനമാണ് സത്യത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അവിടെ രാജാവിനല്ല പ്രാമുഖ്യം, അവിടെ പ്രജകൾക്കാണ് പ്രാമുഖ്യം. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഞാൻ സുന്നത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരായിക്കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾ എന്നെ പിടിച്ച് താഴെ ഇറക്കണമെന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ? ഇതിലൂടെ നമ്മൾ എന്താണ് മനസ്സിലായത്? ഇതിലൂടെ എന്താണ് നമ്മളോട് അദ്ദേഹം പറയുന്നത്? ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അവിടെ അത് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്. അവിടെ പ്രജകൾക്കാണ് പ്രാമുഖ്യം, രാജാവിനല്ല പ്രാമുഖ്യം. പക്ഷേ ഈ ഒരു സംവിധാനത്തിൽ നിന്നും, ഈ ഒരു ഖിലാഫത്ത് സംവിധാനത്തിൽ നിന്നുമുള്ള വ്യക്തമായ വ്യതിചലനമായിരുന്നു ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലശേഷം ഖലീഫയായ അല്ലെങ്കിൽ രാജാവായി മാറിയ മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ചത്. മുആവിയ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് സംവിധാനത്തിന് പകരം അദ്ദേഹം സ്വയം രാജാവായി പ്രഖ്യാപിക്കുകയാണ്. ഇസ്ലാമിൻ്റെ ദേശം അതൊരു എംപയറായി മാറുകയാണ്. ഭരണസിര കേന്ദ്രം കൂഫയിൽ നിന്നും ഡമസ്കസിലേക്ക് അദ്ദേഹം മാറ്റുകയാണ്. ഇങ്ങനെ ഈ ഒരു ഖിലാഫത്ത് സംവിധാനത്തിൽ നിന്നും മറ്റൊരു രീതിയിലേക്ക്, ഒരു കിങ്ഷിപ്പിലേക്ക് മുആവിയ റളിയല്ലാഹു അൻഹു മാറിയത് ഇസ്ലാമിക ലോകത്ത് വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ സൃഷ്ടിച്ച സംഭവമാണ്. പക്ഷേ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് കൊണ്ടുപോവുകയും ഏകദേശം 20 വർഷത്തോളം ബഹുമാനപ്പെട്ടവർ ഇസ്ലാമിക ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിത കാലഘട്ടത്ത് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പിൻഗാമിയായിക്കൊണ്ട്, തൻ്റെ വലിയ അഹദായിക്കൊണ്ട് തൻ്റെ മകനായ യസീദ് ബിൻ മുആവിയെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും അങ്ങനെ ഇസ്ലാമിക രാജ്യത്തുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യുകയും അംഗീകരിക്കുകയും വേണമെന്ന് മുആവിയ റളിയല്ലാഹു അൻഹു കൽപ്പന പുറപ്പെടുവിക്കുന്നുണ്ട്. പക്ഷേ ഈയൊരു ഇസ്ലാമിൻ്റെ പൊളിറ്റിക്സിന് പരിചയമില്ലാത്ത, ഇസ്ലാം ഇതുവരെ പഠിപ്പിക്കാത്ത, ഒരു ഖലീഫയും ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യം ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു ചെയ്തപ്പോൾ, തൻ്റെ മകനെ ഖലീഫയായിക്കൊണ്ട് എല്ലാവരും വാഴിക്കണമെന്ന് അദ്ദേഹം ശഡ്യം പിടിച്ചപ്പോൾ അതിനെതിരെ ഒരുപാട് മുസ്ലിമീങ്ങൾ രംഗത്ത് വരികയാണ്. പക്ഷേ എത്ര തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു ഒരടി പിന്നോട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും യസീദിനെ ബൈഅത്ത് ചെയ്യണമെന്ന് അദ്ദേഹം ശാഠ്യം പിടിച്ചു. അവസാനം അദ്ദേഹത്തിൻ്റെ ഈ ഒരു സമ്മർദ്ദം കാരണത്താൽ പല മുസ്ലിമീങ്ങളും യസീദിനെ അടുത്ത ഖലീഫയായിക്കൊണ്ട് ബൈഅത്ത് ചെയ്യുകയാണ്. ഈ ഒരു സംഭവത്തിൽ യസീദിനെ ബൈഅത്ത് ചെയ്യാതിരുന്നവരിൽ വളരെ പ്രമുഖന്മാരും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരുപാട് പ്രമുഖർ യസീദിനെ ഒരിക്കലും തന്നെ ഞങ്ങൾ ഖലീഫയായി ബൈഅത്ത് ചെയ്യില്ല എന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അന്ന് ആ സമയത്ത് അദ്ദേഹം മദീനയിലാണുള്ളത്. ഏതായാലും കാലങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താവുകയും പിന്നെ യസീദ് ബിൻ മുആവിയ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഖലീഫയായി വരികയും ചെയ്തു. പക്ഷെ ആ സമയത്തും അദ്ദേഹത്തെ ഖലീഫയായി അംഗീകരിക്കാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം ആ സമയത്ത് മദീനയിലാണ്. അങ്ങനെ യസീദ് ബിൻ മുആവിയ മദീനയിലുണ്ടായിരുന്ന തൻ്റെ ഗവർണർക്ക് നിർദ്ദേശം നൽകി, ഉടൻ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ബൈഅത്ത് വാങ്ങണം, അദ്ദേഹത്തെ കൊണ്ട് എന്നെ അംഗീകരിപ്പിക്കണമെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഈ വിവരമറിഞ്ഞ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ മദീന വിട്ട് മക്കയിലേക്ക് പോവുകയാണ്. മക്കയിലേക്ക് പോയ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടെ 4 മാസത്തോളം നിന്നു. ഈ 4 മാസം ബഹുമാനപ്പെട്ടവർ മക്കയിൽ നിന്ന സമയത്ത് അങ്ങ് ഇറാഖിലെ കൂഫയിൽ നിന്നും ഒരുപാട് കൂഫയിലെ ജനങ്ങൾ ഒരുപാട് കത്തുകൾ അയച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് ക്ഷണിക്കുകയാണ്. എന്താണ് പറയുന്നത് അവർ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് അവർ പറഞ്ഞു, നിങ്ങൾ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര മകനാണ്, നബിയുടെ പൗത്രനാണ്, ഖലീഫയാകാൻ ഏറ്റവും അവകാശമുള്ളത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ കൂഫയിലേക്ക് വരണം. കൂഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഖലീഫയായിക്കൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുമെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കത്തുകൾ വഴി
കൂഫക്കാർ അറിയിക്കുകയാണ്. ചരിത്രകാരന്മാർ പറയുന്നുണ്ട് ഏകദേശം 500 കത്തുകളാണ് ഈ രൂപത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് എത്തിയത്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു പോകാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ അതിന് കൂഫയിലേക്ക് പോകാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും പോകരുത്, കൂഫയിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല, കൂഫ എന്ന് കൂഫയിലെ ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, അവർ നിങ്ങളുടെ ഉപ്പയെ ചതിച്ചവരാണ്, അവർ വഞ്ചകരാണ്, അവർ ഏത് സമയത്താണ് കാല് മാറുക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ കൂഫയിലേക്ക് പോകരുത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അതിന് മറുപടിയായി നൽകിയത്, ഖിലാഫത്തിന് ഏറ്റവും കൂടുതൽ അവകാശം എനിക്കാണ് എന്നെനിക്കറിയാം, കാരണം ഞാൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകനാണ്, പുന്നാര പൗത്രനാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഖിലാഫത്ത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹു എന്നെ ചോദ്യം ചെയ്യും, അതിന് ഞാൻ എന്ത് മറുപടി നൽകുമെന്ന് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. അതിനൊന്ന് മറുപടി പറയാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ കൂഫയിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബക്കാരനായ മുസ്ലിം ബിൻ അഖീൽ റളിയല്ലാഹു അൻഹുവിനെ കൂഫയിലേക്ക് അയക്കുകയാണ്. മുസ്ലിം റളിയല്ലാഹു അൻഹു കൂഫയിൽ ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് അദ്ദേഹം സംവദിക്കുകയും അങ്ങനെ ഏകദേശം 12,000 വരുന്ന കൂഫക്കാർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ കൈപിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുകയാണ്. അങ്ങനെ മുസ്ലിം റളിയല്ലാഹു അൻഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കത്തയച്ചു. അദ്ദേഹം കത്തയക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് അതിൽ, നിങ്ങൾ പുറപ്പെട്ടുകൊള്ളൂ, ഇവിടെ രംഗം അനുകൂലമാണെന്ന്. അങ്ങനെ കത്ത് കിട്ടിയ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്ക വിടാൻ ഒരുങ്ങുകയാണ്, മക്കയിൽ നിന്നും കൂഫയിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് 72 ആൾക്കാരാണ്, അതിൽ 60 പേർ കൂഫക്കാർ തന്നെയാണ്, 12 അംഗങ്ങൾ അവർ അഹ്ൽ ബൈത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ ഈ 72 അംഗങ്ങൾ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മക്കയിൽ നിന്നും കൂഫയിലേക്ക് യാത്രയാവുകയാണ്. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ നീക്കങ്ങൾ, ഈ ഒരു മക്കയിൽ നിന്നുമുള്ള കൂഫയിലേക്കുള്ള യാത്ര, ഇത് മുഴുവൻ യസീദ് ബിൻ മുആവിയ അങ്ങ് ഡമസ്കസിൽ വെച്ച് എല്ലാം അറിയുന്നുണ്ട്, അദ്ദേഹം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ യസീദ് ഒരു കാര്യം ചെയ്തു, അദ്ദേഹം ഉടൻ തന്നെ കൂഫയിലെ ഗവർണറായിരുന്ന നുഅ്മാൻ ബിൻ ബഷീർ എന്ന് പറയുന്ന ഗവർണറെ കൂഫയിൽ നിന്ന് അദ്ദേഹം മാറ്റി. നുഅ്മാൻ അഹ്ൽ ബൈത്തിനോട് സ്നേഹമുള്ളവനാണ് എന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കുന്നവനാണ് എന്നും യസീദിന് നല്ലവണ്ണം അറിയാമായിരുന്നു. യസീദ് ഉടൻ തന്നെ അദ്ദേഹത്തെ മാറ്റുകയും പകരം ബസറയിലെ അതിക്രൂരനും അതുപോലെ തന്നെ എന്തു ചെയ്യാൻ മടിക്കാത്തവനുമായ ഉബൈദുല്ലാഹിബിന് സിയാദ് എന്ന് പറയുന്ന, ചരിത്രത്തിൽ ഇബിന് സിയാദ് എന്ന പേരിൽ അറിയപ്പെട്ട ഉബൈദുല്ലാഹിബിന് സിയാദിനെ ഉടൻ തന്നെ ബസറയിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് കൂഫയിലെ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അങ്ങനെ നുഅ്മാൻ ബിൻ ബഷീറിന് പകരം കൂഫയുടെ ഗവർണറായിക്കൊണ്ട് ഉബൈദുല്ലാഹിബിന് സിയാദ് ചാർജ് ഏറ്റെടുക്കുകയും ചാർജ് ഏറ്റെടുത്ത ഉടനെ തന്നെ അദ്ദേഹം ചെയ്തത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് കൂഫയിലുണ്ടായിരുന്ന മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിന് അഭയം കൊടുത്തിരുന്ന ഹാനി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയെയും പരസ്യമായി തൂക്കിലിട്ടുകയാണ് ഈ ഉബൈദുല്ലാഹിബിന് സിയാദ് ചെയ്തത്. ഉബൈദുല്ലാഹിബിന് സിയാദ് അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു സ്വാധീനം കൂഫയിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കുകയും ഒരു സംഘം ആളുകളെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും സംഘത്തിനെയും അടുത്തേക്ക് അയക്കുകയാണ്. ഈ ഒരു സംഘം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും തന്നെ കൂഫയിലേക്ക് പോകാൻ പാടില്ല, കൂഫയിലെ രംഗം നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമല്ല. മുസ്ലിം റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് അഭയം കൊടുത്തിരുന്ന ഹാനി അടക്കമുള്ള ആളുകളെ ഇബ്നു സിയാദ് തൂക്കിലേറ്റിയിട്ടുണ്ട്, അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ ഒരു സംഘം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്. അങ്ങനെ ഈ ഒരു സംഭവം കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിന് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ മരണ വാർത്ത അവർക്ക് താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ സമയത്ത് പിന്തിരിഞ്ഞു പോകാൻ വേണ്ടി തയ്യാറെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവർ പറഞ്ഞു, ഇല്ല, ഒരിക്കലും തന്നെ ഞങ്ങൾ മടങ്ങിപ്പോവുകയില്ല, മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ ചോരക്ക് പകരം ചോദിച്ചിട്ടല്ലാതെ ഞങ്ങൾ ഒരിക്കലും തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്നും മക്കയിലേക്ക് ഇനി മടങ്ങിപ്പോവുകയില്ല എന്ന് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് അവർ പറഞ്ഞപ്പോൾ ഹുസൈൻ റളിയല്ലാഹുവിന് തൻ്റെ തീരുമാനം മാറ്റി അദ്ദേഹം മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിന് വീണ്ടും മുന്നോട്ട് പോവുകയും
അങ്ങനെ കർബല എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും ചെയ്യുകയാണ്. ഈ വിവരം അറിഞ്ഞ ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് മറ്റൊരു സംഘത്തെ കൂടെ ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. ആ സംഘത്തിൽ ഏകദേശം 4000 വരുന്ന സൈനിക സംഘമാണത്. അതിൻ്റെ നേതൃത്വം ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട ഉമർ ബിൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനേക്കാണ്. ഉമർ ബിൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സത്യത്തിൽ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെയാണ് ആ ഒരു സൈനിക സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് മുത്തുനബിയോട് സ്നേഹമാണ്, അദ്ദേഹത്തിൻ്റെ പുന്നാര മകനോട് സ്നേഹമാണ്. ഒരിക്കലും തന്നെ യുദ്ധം ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും യുദ്ധം ഒഴിവായി കിട്ടണമെന്ന ഒരു ചിന്ത മാത്രമായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ ബിൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ 4000 വരുന്ന പടയാളികളുടെ നേതൃത്വം അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും അങ്ങനെ ഈ ഒരു സംഘം ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ എത്തുകയും ആ സമയത്ത് അവർ പറഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിനോട് ഇദ്ദേഹം ഒരുപാട് തവണ പറയുന്നുണ്ട്, നിങ്ങൾ കൂഫയിലേക്ക് ഈ സമയത്ത് പോകരുത്, നിങ്ങൾ മടങ്ങണം എന്ന് അദ്ദേഹം പല തവണ ഹുസൈൻ റളിയല്ലാഹുവിനോട് പറയുകയാണ്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സംഘം അംഗങ്ങൾ അതിന് സമ്മതിച്ചില്ല. മുന്നോട്ട് പോകണം, കാരണം മുന്നോട്ട് ഇനി പോയിട്ടില്ല എങ്കിൽ യസീദിനെ ഖലീഫയായി അംഗീകരിക്കേണ്ടി വരും. അത് അല്ലെങ്കിൽ നിങ്ങൾ യസീദിനെ ഖലീഫയായിട്ട് അംഗീകരിക്കണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു അതിന് മറുപടിയായിട്ട് പറയുന്നത്, എൻ്റെ മരണം സംഭവിച്ചാൽ പോലും ഞാൻ യസീദിനെ ഖലീഫയായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു അതിന് മറുപടിയായിട്ട് നൽകിയത്. ഏതായാലും ഇങ്ങനെയുള്ള ഈ ഒരു ചരിത്ര സംഭവത്തെ, ഈ ഒരു ചരിത്ര കഥകളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു ചരിത്ര ഘടനയെക്കുറിച്ച്, ചരിത്ര രീതികളെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ഒരു ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ചെറിയ രൂപം ഞാൻ വിശദീകരിച്ചു തരാം. ബഹുമാനപ്പെട്ട ഉമർ ബിൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് മടങ്ങിപ്പോകാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അത് സമ്മതിക്കുന്നില്ല. അവസാനം അവർ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇതിൽ നിന്നും പിന്തിരിയില്ല എന്ന് മനസ്സിലാക്കിയ ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് അദ്ദേഹത്തെ ഖലീഫയെ കൊണ്ട് ബൈഅത്ത് ചെയ്തതിനു ശേഷം മാത്രം ഇനി മക്കയിലേക്ക് വിട്ടാൽ മതി എന്ന് ഷാഢ്യം പിടിക്കുകയും അദ്ദേഹം ഖലീഫയെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ യസീദ് ബിൻ മുആവിയെ ഖലീഫയായിക്കൊണ്ട് ബൈഅത്ത് ചെയ്യാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരുക്കമല്ല എങ്കിൽ യൂഫ്രട്ടീസ് നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത് എന്ന് ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് തൻ്റെ കിങ്കരന്മാർക്ക് കൽപ്പന നൽകുകയാണ്. അങ്ങനെ ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദ് ബിൻ മുആവിയെ ഖലീഫയായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം ചെയ്യാനും അദ്ദേഹത്തെ അംഗീകരിക്കും വരെ യൂഫ്രട്ടീസ് നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത് എന്ന് ഉബൈദുല്ലാഹി ഇബ്നു സിയാദ് തൻ്റെ അനുയായികൾക്ക്, തൻ്റെ കിങ്കരന്മാർക്ക് ഓർഡർ നൽകുകയാണ്, കൽപ്പന നൽകുകയാണ്. ഈ കൽപ്പന കിട്ടിയ ഉടനെ തന്നെ ഉമർ ബിൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ഉടൻ തന്നെ ഏകദേശം 500 വരുന്ന പടയാളികൾ യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് കാവൽ നിൽക്കുകയും ഒരാളെയും വെള്ളം കുടിക്കാൻ വേണ്ടി, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിലുള്ള ഒരാളെയും വെള്ളം കുടിക്കാൻ വേണ്ടി അനുവദിക്കാതിരിക്കുകയും ചെയ്തു. അവർ അതിശക്തമായ കാവൽ തീർക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു സംഘവും കർബലയാണുള്ളത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, അവർക്ക് വല്ലാതെ ദാഹിക്കാൻ തുടങ്ങി. ദാഹം അതിരൂക്ഷമായി. ദാഹം സഹിക്കവയ്യാതെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിലുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ ഈ ഒരു സൈനിക വലയത്തെ മുറിച്ചു കടന്നുകൊണ്ട് യൂഫ്രട്ടീസ് നദിയിൽ കടക്കുകയും അവർ വെള്ളം കുടിക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. സൈനിക സംഘങ്ങളോട് എതിരാളികളോട് അവർ പോരാടിക്കൊണ്ട് അവിടെ വെച്ച് അവർ ഷഹീദാവുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും ദാഹം രൂക്ഷമാവുകയാണ്. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവും ഒരു തോൽപാത്രത്തിൽ വെള്ളമെടുക്കാൻ വേണ്ടി ഈ യൂഫ്രട്ടീസ് നദിയിലേക്ക് ചെല്ലുകയാണ്. ഈ ഒരു സൈനിക വലയത്തെയോട് യുദ്ധം ചെയ്തുകൊണ്ട് അതിനെ ഭേദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു യൂഫ്രട്ടീസ് നദിയിൽ ഇറങ്ങിക്കൊണ്ട് വെള്ളം കുടിക്കുകയാണ്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹുവിനും തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഒരു ശത്രുവിൻ്റെ അമ്പ് അദ്ദേഹത്തിൻ്റെ കഴുത്തിലൂടെ തുളച്ച് കയറുകയും
അതുപോലെ തന്നെ മറ്റൊരുത്തൻ വന്നുകൊണ്ട് വാളുകൊണ്ട് വെട്ടുകയും മറ്റൊരാൾ കുന്തം കൊണ്ട് കുത്തുകയും ചെയ്തു. അങ്ങനെ ആ മഹാൻ ആ കർബലയുടെ പുണ്യഭൂമിയിൽ വീഴുകയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ ആ മഹാൻ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് കർബല എന്ന് പറയുന്ന പുണ്യദേശത്തിൽ വെച്ച് അദ്ദേഹം അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ അലി സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ അലി സൈനുൽ ആബിദീൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റു ചില ആളുകൾ കൂടെയുണ്ട്, അവരല്ലാത്ത ബാക്കി എല്ലാവരും ആ യുദ്ധത്തിൽ വെച്ച് ഷഹീദാവുകയും മറുഭാഗത്ത് ഏകദേശം 82 ആളുകൾ അവിടെയും ഷഹീദാവുന്നുണ്ട്. ഏതായാലും ശത്രു സൈന്യം ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും സംഘത്തിൻ്റെയും തലയറുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ തലയറുത്തുകൊണ്ട് ഒരു പാത്രത്തിൽ വെച്ചുകൊണ്ട് ഇബ്നു സിയാദിൻ്റെ അടുത്തേക്ക് കൊടുത്തയച്ചു എന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. ഈയൊരു ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ശിരസ് കണ്ടുകൊണ്ട് ഇബ്നു സിയാദ് പൊട്ടിച്ചിരിച്ചു എന്നും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഈ ഒരു സംഘത്തിൻ്റെയും കർബലയിൽ വെച്ചുണ്ടായ ഈ ദാരുണമായ സംഭവം യസീദ് ബിൻ മുആവി അങ്ങ് ഡമസ്കസിൽ വെച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തെ കൊല്ലേണ്ടിയിരുന്നില്ല എന്ന് യസീദ് പറയുന്നുണ്ട്. ഈയൊരു സംഗതി തന്നെയാണ് പല ചരിത്രകാരന്മാരും പറയുന്നത്, ദാറ്റ് വാസ് ആൻ അവോയ്ഡബിൾ വാർ, അതൊരു ഒഴിവാക്കാമായിരുന്ന യുദ്ധമായിരുന്നു എന്ന് പല ചരിത്രകാരന്മാരും പറയാനുള്ള കാരണം. ഏതായാലും കർബല എന്ന് പറയുന്ന ഈയൊരു സങ്കടത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഥ സംഭവം നടന്നത് ഇതുപോലൊരു മുഹറമ്പത്തിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുഹറമ്പത്തിൻ്റെ പ്രത്യേകതകളും പുണ്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കർബലയുടെയും പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൂടെ ഇസ്ലാമിക രാഷ്ട്രീയ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.